ഹായ് ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബോട്ടിൻ്റെ നിർവാണ അയൺ എന്ന് പറയുന്ന ഈ ഒരു പുതിയ TWSനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. എനിക്ക് എന്തായാലും ഒരു TWS വാങ്ങണം എന്നുണ്ടായിരുന്നു. സോ ഞാനൊന്ന് യൂട്യൂബൊക്കെ ഒന്ന് തപ്പി നോക്കിയപ്പോൾ എല്ലാവരും ഹൈലി റെക്കമെൻഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. കാരണം ബാറ്ററി ബാക്കപ്പും കുറേ സംഭവങ്ങൾ നല്ല തള്ളായിരുന്നു, പക്ഷെ അത് കുറേയൊക്കെ നല്ല തള്ളു തന്നെയായിരുന്നു എന്നാണ് എനിക്കിത് ഉപയോഗിച്ച് വന്നപ്പോൾ തോന്നിയത്. സോ ഞാൻ ആരെയും താഴ്ത്തി കെട്ടാനോ ഉയർത്തി കാണിക്കാനോ ഒന്നുമല്ല. ഞാൻ എന്തായാലും 2000 രൂപ കൊടുത്തിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി നമ്മളിതുപോലെ ഒരു ചാനലിൽ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാനിവിടെ ഷെയർ ചെയ്യണം. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ബോക്സിലോട്ട് വന്നു കഴിഞ്ഞാൽ അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതെ അതൊന്ന് ആ ബട്ടണൊന്ന് അമർത്തിയിട്ട് തുടർന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്കിതിൻ്റെ ബോക്സ് വരുന്നത് ബ്ലാക്കും സിൽവറും ആ ഒരു കോമ്പിനേഷനിലാണ്. കിഡിലനാണ് കേട്ടോ, നല്ലൊരു പ്രീമിയം ഡിസൈനിലാണ്. ഒരു നല്ല പാക്കേജ് തന്നെയാണ് വരുന്നത്. പാക്കേജ് എന്ത് തന്നെയാണെങ്കിലും കാര്യമില്ലല്ലോ, പ്രൊഡക്റ്റിലോട്ട് വരാം. ഇത്തരത്തിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഇവിടെ നമുക്കൊരു സിൽവർ ബീഡിങ് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, കണ്ടോ? ഇതിൻ്റെ എന്താ പറയുക, എല്ലാ യൂട്യൂബേഴ്സും പറഞ്ഞത് നല്ലൊരു എന്താ പറയുക ഭയങ്കര ഹാൻഡി ആയിട്ടുള്ള ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണെന്നാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൈക്ക് ഇത്രയും സൈസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് അറിയില്ല. എൻ്റെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കൊള്ളത്തില്ല. കണ്ടോ, വിരലും പൊന്തി നിൽക്കുന്നുണ്ട്, അടിയിൽ അത് ഒതുങ്ങിയിട്ടുമില്ല. സോ നല്ല ബൾക്കിയാണ് ഇത്. നമ്മളുടെ പോക്കറ്റിലിട്ടാലും ഇത്രയും തിക്നെസ് ഉണ്ട്. നമ്മളുടെ പാൻറ്റിൻ്റെ പോക്കറ്റിലിട്ടാലും ഇത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇത് ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമ്മളുടെ ബെൽറ്റിലൊക്കെ കേസ് ഇട്ടുകൊണ്ട് ബെൽറ്റിലൊക്കെ ഹാങ് ചെയ്ത ഒക്കെ ഭയങ്കര ഡിസ്റ്റർബിങ് ആണ്. ഭയങ്കര അൺകംഫർട്ട് നമുക്ക് നല്ല പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. സോ അതാണ് ഇതിൻ്റെ ഒരു ഡിസൈനിനെ കുറിച്ച് പറയാനുള്ളത്. താഴെ USB Type C വരുന്നുണ്ട്, ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ഇവിടെ റീസെറ്റ് ചെയ്യാനുള്ള ഒരു ബട്ടണും കൂടി ഇവിടെ വരുന്നുണ്ട്. ആ ഒരു ഇൻഡിക്കേറ്റർ ഇവിടെ പച്ച നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അത്രയും കാര്യങ്ങളാണ് വരുന്നത്. 10 മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്, അതായത് ഫുള്ള് ഡ്രെയിൻ ഔട്ട് ആയി കഴിഞ്ഞാൽ 10 മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 10 മണിക്കൂർ യൂസ് ചെയ്യാവുന്ന ആ ഒരു ASAP ചാർജിങ് ടെക്നോളജി ഇതിലുണ്ട് എന്നാണ് ബോട്ട് അവകാശപ്പെടുന്നത്. ഇനി ഇതിൻ്റെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടോ, നല്ല പോലെ ഉള്ളിൽ നിന്ന് ഈ ഇയർബഡ്സ് നല്ല പോലെ ഉള്ളിൽ വൈബ്രേറ്റ് ആവുന്നുണ്ട്. ശരിക്കും നല്ല പോലെ ചാടി കളിക്കുന്നുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രശ്നമാണോ എന്ന് അറിയില്ല. നമ്മൾ ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് വരുന്നത്. താഴെ കാണുന്നുണ്ടോ? ഓക്കെ, ഇത് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ ഇങ്ങനെ ഇത്രയും ഇളക്കം വന്നു കഴിഞ്ഞാൽ ആ ഒരു ചാർജിങ് കോണ്ടാക്റ്റ് പോയിട്ട് ഇത് പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യത ഇല്ലേ എന്നൊരു ഡൗട്ടുണ്ട്. നിങ്ങളുടെ എന്താ പറയുക യൂണിറ്റിന് ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സോ അതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ഡിസൈൻ എന്ന് പറയുന്നത്. ഇനി ഇയർബഡ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെയും ശരിക്കും പറഞ്ഞാൽ 70 mAh ബാറ്ററി കപ്പാസിറ്റി ഉള്ളൊരു മുതലാണ് കേട്ടോ ഇത്. ഈ താഴെ നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെയാണ് ഇത്. പക്ഷേ ഇതും ഈ ഒരു ടോപ്പ് സൈഡ് നല്ല ബൾക്കിയാണ് കേട്ടോ. ഇത് നമ്മളുടെ ചെവിട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ചെവിട്ട് അത്രയും സൈസ് ഉള്ളതുകൊണ്ട് തന്നെ ചെവിട്ട് വെച്ചാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ANC ഫീലാണ്. സറൗണ്ടിങ് സൗണ്ടൊക്കെ നല്ലപോലെ സസ്പെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നോക്കി, എൻ്റെ ചെവിയും ഇത് അത്യാവശ്യം വലുപ്പമായിട്ട് പോലും ഇത് പുറത്തോട്ട് നല്ലപോലെ തള്ളി നിൽക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ മുകളിൽ ഹെൽമെറ്റോ ആ ഒരു ക്യാപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ ചെവി വേദനിക്കും. ഞാൻ എൻ്റെ വൈഫിൻ്റെ ചെവിട്ടിലൊന്ന് വെച്ച് നോക്കിയപ്പോൾ ഭയങ്കര ഡിസ്റ്റർബിങ് ആയിരുന്നു, ഭയങ്കര അൺകംഫർട്ട് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് വൈഫും പറഞ്ഞത്. അതും കൂടി നിങ്ങളൊന്ന് മൈൻഡിൽ വെക്കുക. ഇനി ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നതിന് മുന്നായിട്ട് ബോട്ട് ഹിയറബിൾസ് എന്നുള്ള ആ ഒരു ആപ്പിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഡിവൈസ് ഫോണായിട്ട് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈഡ് ഇതിൻ്റെ നമ്മളുടെ ഈ ഇയർബഡ്സിൻ്റെ ഈ സൈഡുകൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. സിംഗിൾ ടാപ്പിൽ എന്ത് വേണം, ഡബിൾ ടാപ്പിൽ എന്ത് വേണം, ട്രിപ്പിൾ ടാപ്പിൽ എന്ത് വേണം, അത് ഇൻഡിവിജ്വലി നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ബീസ്റ്റ് മോഡ് ഓൺ ആക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഈക്വലൈസറുകൾ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് തന്നെ തുടർന്ന് ഉപയോഗിച്ച് തുടങ്ങുക. ഇനി ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസിലോട്ട് വന്നു കഴിഞ്ഞാൽ കിഡിലൻ ബാറ്ററി ബാക്കപ്പ്, അതാണ് ആദ്യം പറയേണ്ടത്. ഏകദേശം 120 മണിക്കൂറാണ് ഓവറോൾ, അതായത് 5 ദിവസത്തിന് മുകളിലാണ് കമ്പനി അവകാശപ്പെടുന്നത്. എൻ്റെ ഒരു ഉപയോഗത്തിൽ ഞാനിതിൻ്റെ ഇയർബഡ്സ് രാവിലെ ഒരു 7:30 ആയപ്പോൾ ഒന്ന് ചെവിട്ടിൽ വെച്ചു. പിന്നെ കേസിലിടാതെ കൊണ്ട് നടന്നു. രാത്രി ഒരു 10-11 മണി വരെ ഞാൻ നോക്കി. എന്നിട്ടും ബാറ്ററി കംപ്ലീറ്റ്ലി ഡ്രെയിൻ ഔട്ട് ആയില്ല. സോ ഏകദേശം ഒരു 15 മണിക്കൂർ പ്ലസ് നല്ലൊരു എന്താ പറയുക കണ്ടിന്യൂസ് യൂസേജ് നമുക്കിതിൻ്റെ ഈ ഒരു ഇയർബഡ്സിൽ നിന്ന് കിട്ടുന്നുണ്ട്. കേസും അതേപോലെ തന്നെ. ഞാനിത് പ്രൊഡക്റ്റ് വാങ്ങി 2 ആഴ്ച മുന്നാണ് വാങ്ങിയത്. വാങ്ങിയ അപ്പോൾ തന്നെ ഫുൾ ചാർജ് ചെയ്തു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 8 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടാമത് ചാർജ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഒരു എന്താ പറയുക ഓഡിയോ ഔട്ട്പുട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ബേസ് ഉള്ള സൗണ്ടാണ്. നമുക്കിങ്ങനെ ആ ഒരു മുഴക്കം ശരിക്കും
ശരിക്കും ഏത് സിനിമ കാണുകയാണെങ്കിലും ഗെയിം കളിക്കുകയാണെങ്കിലും പാട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിലും എന്ത് തന്നെ ഈവൻ ഷോർട്സ് കാണുകയാണെങ്കിൽ പോലും ഇതിൻ്റേതായിട്ടുള്ള ആ ഒരു സിഗ്നേച്ചർ ബേസ് കയറി വരുന്നുണ്ട്. സോ ബേസ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടും. അതൊന്ന് മനസ്സിൽ വെക്കുക. പിന്നെ അത് കൂടാതെ നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു ബോട്ടിൻ്റെ ഹീറബിൾ എന്ന് പറയുന്ന ഒരു ആപ്പ് വഴി നമ്മളുടെ ആ ഒരു ഇക്വലൈസറുകൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ആ ഒരു ബേസ് ചെറിയൊരു നല്ലൊരു കിടലൻ ബേസ് അവിടെ ഉണ്ട്. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു ഓഡിയോ ഔട്ട്പുട്ട് അല്ലെങ്കിൽ ഓഡിയോ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ കോൾ എക്സ്പീരിയൻസിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്നത്. ഇപ്പോൾ പറയുന്ന ആൾക്ക് നമ്മൾ പറയുന്നത് നല്ല ക്ലിയർ ആയിട്ട് ക്രിസ്പായിട്ട് കേൾക്കാനും സാധിക്കും, അവിടെ നിന്ന് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ENX എന്ന് പറയുന്ന ഒരു ടെക്നോളജിയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫാനിൻ്റെ അടിയിലോ AC-യുടെ അടിയിലോ ഈവൻ ഒരു 2 റൂം അപ്പുറം മിക്സിയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാതെ ചെറിയ രീതിക്കൊക്കെ അത് സസ്പെൻഡ് ചെയ്ത് പോകും. തൊട്ടടുത്ത് നമ്മളൊരാൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വോയിസ് നല്ലപോലെ പിടിച്ച് കയറ്റി നമ്മളുടെ ചവിട്ടിക്ക് തരുന്നുണ്ട്. പക്ഷേ ഫ്ലാറ്റ് ആയിട്ടുള്ള എല്ലാ സൗണ്ടുകളും ഈ പറയുന്ന പോലെ തന്നെ സസ്പെൻഡ് ചെയ്ത് തരുന്നുണ്ട്. സോ ആ കാര്യത്തിൽ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഹലോ. എടാ, എങ്ങനെയുണ്ട് സൗണ്ട്? സൗണ്ട് നല്ല ക്ലിയർ ഉണ്ട്. നല്ല ഞാൻ തന്നെയാണെന്ന് തോന്നുന്നുണ്ടല്ലോ അല്ലേ? ആ ബോട്ടിന്റെ പുതിയൊരു ഹെഡ്ഫോൺ ആണ്. അതെയോ? ഫാനിന്റെ അടിയിലായിരിക്കണേ, ആ കാറ്റൊക്കെ അടിക്കണ്ട? ഇല്ല, ഒന്നുമില്ല. സൗണ്ട് ഒന്നുമില്ല. ഇനി ഇതിൻ്റെ ലേറ്റൻസിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയാണ് യഥാർത്ഥ കളി എടുക്കുന്നത്. കിഡിലൻ ലേറ്റൻസി ആണെന്നാണ് എല്ലാ യൂട്യൂബേഴ്സും പറഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മളൊരു യൂട്യൂബ് വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ പറയുന്ന ആളുടെ ആ ഒരു സിങ്ക് ഉണ്ടല്ലോ, ചുണ്ടും ലിപ്പും അതേപോലെ തന്നെ നമ്മൾ കേൾക്കുന്ന സൗണ്ടും തമ്മിൽ ഏകദേശം 3 സെക്കൻഡിൻ്റെ ഡിഫറൻസ് എങ്കിലും നമുക്ക് ഫീൽ ചെയ്യും. ഭയങ്കര ആനയും ഉറുമ്പും തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഫീല് ശരിക്കും കിട്ടും. അത്രയും ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും. ഇനി ഇതിലൊരു ബീസ്റ്റ് മോഡ് ഉണ്ട്, ഗെയിമിങ്ങിനും എല്ലാ കാര്യത്തിനും വേണ്ടി ആ ഒരു ലേറ്റൻസി കുറയ്ക്കാനായിട്ട്. ബീസ്റ്റ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ ഓണാക്കി കഴിഞ്ഞാൽ 60 ms ലേറ്റൻസി കുറയും എന്നുള്ളതാണ് പറയുന്നത്. സോ അതും ഓണാക്കി അപ്പോഴും നമുക്കൊരു 1/2 സെക്കൻഡ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു റേഞ്ചിൽ അപ്പോഴും ലേറ്റൻസി നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഒട്ടും സിങ്ക് ആവുന്നില്ല. സോ പാട്ട് കേൾക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഈ ഒരു ലേറ്റൻസിയുടെ ഇഷ്യൂ, ഈ ഒരു സിങ്ക് ആവുന്നതിൻ്റെ ഇഷ്യൂ നമുക്ക് എല്ലാ പ്ലാറ്റ്ഫോമിലും, യൂട്യൂബ് ആയാലും പ്രൈം ആണെന്നുണ്ടെങ്കിലും ഹോട്ട്സ്റ്റാർ ആണെന്നുണ്ടെങ്കിലും ഏത് ആപ്ലിക്കേഷൻ ആണെങ്കിലും നമുക്ക് ആ ഒരു സിങ്ക് ആവാത്ത പ്രശ്നം പ്രാക്ടിക്കലി നല്ല പോലെ ഫീൽ ചെയ്യും. സോ ഈ ഒരു മീഡിയ കൺസംഷന് വേണ്ടിയിട്ട് എന്തായാലും എനിക്കിത് റെക്കമെൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ പാട്ടിൻ്റെ കാര്യത്തിൽ പിന്നെ അവിടെ ഒരു സിങ്ക് വരുന്നില്ലല്ലോ. സോ പാട്ട് കേൾക്കാനാണെന്നുണ്ടെങ്കിലും കോൾ ചെയ്യാനാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിൻ്റെ സ്പെസിഫിക്കേഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ IPX4ൻ്റെ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളെ ചെവിട്ടിലുള്ള സ്വെറ്റൊക്കെ ഉണ്ടല്ലോ, മുഖത്തുള്ള ആ സ്വെറ്റൊന്നും ഉള്ളിലോട്ട് കയറില്ല. പക്ഷേ വെള്ളത്തിൽ വീണാലോ അല്ലെങ്കിൽ മഴ നനഞ്ഞാലോ ഉള്ളിലോട്ട് വെള്ളം കയറാനുള്ള സാധ്യത നല്ല പോലെ ഉണ്ട്. ബ്ലൂടൂത്ത് വെർഷൻ 5.2 ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഫോൺ ഓൺ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമ്മളുടെ ഒരു ഫോണായിട്ട് ചാടി പിടിച്ച് കണക്റ്റ് ആവുന്നുണ്ട്. ഇതിൻ്റെ ചാർജ് ഫുൾ ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഏകദേശം 2.5 മണിക്കൂർ എടുക്കും ഇതൊന്ന് ഫുൾ ചാർജ് ആയിട്ട് എടുക്കാനായിട്ട്. അതായത് ഐഫോണിനേക്കാൾ കൂടുതൽ ടൈം എടുക്കും. 600 mAh ഈ ഒരു കേസും അതേപോലെ തന്നെ 70 mAh വീതമുള്ള ഇതിൻ്റെ ഇയർബഡ്സും ഫുൾ ചാർജ് ആവാനായിട്ട്. സോ അതും ഒന്ന് മനസ്സിലെടുക്കുക. 10 mm ഡ്രൈവറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഡ്രൈവറിൻ്റെ സൈസൊന്നും വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല, കാരണം നമ്മളതൊന്നും നോക്കിയിട്ടല്ലല്ലോ ഔട്ട്പുട്ട് എങ്ങനെയുണ്ട്, ഇതിൻ്റെ റിസൾട്ട് എന്താണ് എന്നുള്ളതാണ് പ്രധാന ഘടകം. 1800-2000 രൂപയ്ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എടുക്കണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വേണ്ട എന്നേ തീർച്ചയായിട്ടും പറയുള്ളൂ. കാരണം ഈ ഒരു ബഡ്ജറ്റിൽ ശരിക്കും ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്ന എപ്പോൾ വേണമെങ്കിലും കേടാവുന്ന ഒരു പ്രൊഡക്റ്റ് 2000 രൂപയ്ക്ക് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു പ്രൈസിൽ നമുക്ക് OnePlusൻ്റെ Nord Buds 2R എന്ന് പറയുന്ന ആ ഒരു സംഭവം കിട്ടും. അത് കിഡിലനാണ് കേട്ടോ. ഇതിനെ വെച്ച് നോക്കുമ്പോൾ ഫാർ ബെറ്റർ ആണ്. അതിൻ്റെ ഒരു ഡിസൈൻ വേറെയാണ്, ആ ഒരു ബോക്സി ഡിസൈനാണ്, നല്ല വ്യത്യാസമുണ്ട്. എന്താ പറയുക, കിഡിലനാണ് അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാത്തിരിക്കുക. നമുക്ക് വീണ്ടും കാണാം. താങ്ക്